പ്രാരംഭ പ്രാർത്ഥന. ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടായ മിശിഹായെ, മനുഷ്യരുടെ പാപങ്ങൾക്ക് പരിഹാരമായി ഗാഗുൽതാമലയിൽ അങ്ങു രക്തം ചിന്തിക്കൊണ്ട് സമർപ്പിച്ച ദിവ്യബലിയിൽ ആത്മനാ പങ്കുകൊള്ളുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ശിരസിൽ മുൾമുടി ധരിച്ചും തോളിൽ കുരിശു വഹിച്ചും അങ്ങു ഗാഗുൽതാമലയിലേക്ക് പോയ ആ വഴിയിൽ അങ്ങേ ദിവ്യമാതാവിനോടൊത്ത് ഞങ്ങളും അങ്ങയെ അനുഗമിക്കുന്നു. മാനസികമായ അങ്ങയുടെ ക്ലേശങ്ങൾക്കും ശാരീരികമായ അങ്ങയുടെ പീഡാസഹനങ്ങൾക്കും ഞങ്ങളുടെ പാപങ്ങളാണല്ലോ കാരണം. കർത്താവേ, ഞങ്ങളുടെ പാപങ്ങളെ ഓർത്ത് ഞങ്ങൾ മനസ്തപിക്കുന്നു. ഇനിമേലിൽ പാപം ചെയ്ത് അങ്ങയെ വേദനിപ്പിക്കുകയില്ല എന്ന് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. അനുദിന ജീവിതത്തിലെ ക്ലേശങ്ങളാകുന്ന കുരിശും വഹിച്ചുകൊണ്ട് അങ്ങയുടെ പിന്നാലെ വരുവാനും ജീവിതബലി പൂർത്തിയാക്കുവാനുമുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തിരുകുമാരന്റെ തിരുമുറിവുകളെ എന്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. ഒന്നാം സ്ഥലം. ഈശോ മിശിഹായെ മരണത്തിന് വിധിക്കുന്നു. പാർക്കേണേ
ഈശോ മിശിഹായെ, അങ്ങയെ ഞങ്ങൾ ആരാധിച്ച് കുമ്പിട്ട് അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങേ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. സർവശക്തനായ കർത്താവെ, നിർദോഷിയായിരുന്നിട്ടും ഒരു പാതകിയെ പോലെ പിലാത്തോസിന്റെ മുൻപിൽ അവഹേളിതനായി നിർത്തപ്പെട്ട അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. ഞങ്ങളുടെ നിരവധിയായ പാപങ്ങൾ നിമിത്തം എന്നും അങ്ങയെ ഞങ്ങൾ അവഹേളിക്കുകയും ഒറ്റിക്കൊടുക്കുകയും അന്യായമായി വിധിക്കുകയും ചെയ്യുന്നു. സഭയുടെ ശത്രുക്കൾ വിശ്രമരഹിതരായി അധ്വാനിക്കുമ്പോൾ ഞങ്ങൾ അലസരായി കഴിയുന്നു. കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. അനുദിന ജീവിതത്തിൽ ഞങ്ങൾക്കെതിരായി മറ്റുള്ളവർ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന എല്ലാ തിന്മകളെയും ക്ഷമാപൂർവം സഹിക്കുവാനും ഞങ്ങളുടെ പാപപരിഹാരത്തിനായി അവ വിനയപൂർവം കാഴ്ചവയ്ക്കുവാനുമുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവ മാതാവേ, അങ്ങേ തിരുകുമാരന്റെ തിരുമുറിവുകളെ എന്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. രണ്ടാം സ്ഥലം. ഈശോ മിശിഹ കുരിശു വഹിക്കുന്നു. ഈശോ മിശിഹായെ, അങ്ങയെ ഞങ്ങൾ ആരാധിച്ച് കുമ്പിട്ട് അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങേ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. ഭൂലോകരക്ഷകനായ മിശിഹായെ, ഞങ്ങളുടെ പാപങ്ങൾ അങ്ങേയ്ക്കായി സജ്ജമാക്കിയ ഭാരമേറിയ കുരിശും വഹിച്ചുകൊണ്ട് സന്തോഷപൂർവം അങ്ങ് ഗാഗുൽദാമലയിലേക്ക് കയറിയല്ലോ. അങ്ങയുടെ ശിഷ്യന്മാരാൽ പോലും പരിത്യക്തനായി ക്രൂരന്മാരായ ശത്രുക്കളുടെ മധ്യേ അങ്ങ് കുരിശു വഹിച്ചുകൊണ്ട് പോകുവാൻ കാരണമാക്കിയ ഞങ്ങളുടെ പാപങ്ങളെയും അവയുടെ സാഹചര്യങ്ങളെയും ഞങ്ങൾ വെറുക്കുന്നു. അവയെക്കുറിച്ച് ഞങ്ങൾ മനസ്തപിക്കുകയും മേലിൽ പാപം ചെയ്യുകയില്ലെന്ന് പ്രതിജ്ഞ ചെയ്യുകയും ചെയ്യുന്നു. ഞങ്ങളുടെ ജീവിതവും കുരിശു നിറഞ്ഞതായി തോന്നുമ്പോൾ ഭഗ്നാശരാകാതെ
അങ്ങയെ മാതൃകയെ പിഞ്ചെന്ന് പുരുഷകളെ സന്തോഷപൂർവം ഏറ്റെടുക്കുവാനും ജീവിതബലി പൂർത്തിയാക്കുവാനുമുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തിരുകുമാരന്റെ തിരുമുറിവുകളെ എന്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. മൂന്നാം സ്ഥലം. ഈശോ മിശിഹ ഒന്നാം പ്രാവശ്യം വീഴുന്നു. ഈശോ മിശിഹായെ, അങ്ങയെ ഞങ്ങൾ ആരാധിച്ച് കുമ്പിട്ട് അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങേ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. ദിവ്യരക്ഷകനായ മിശിഹായെ, ശാരീരികമായ ക്ഷീണത്താലും കുരിശിന്റെ ഭാരത്താലും നിലത്തു വീണ അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. നന്മ ചെയ്തുകൊണ്ട് സഞ്ചരിച്ച അങ്ങയെ നിർദ്ധയരായ ശത്രുക്കൾ മർദ്ദിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്നത് ഞങ്ങൾ കാണുന്നു. അങ്ങയുടെ നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് പാത്രീഭൂതരായവർ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന കാര്യം ഞങ്ങളെ ലജ്ജിപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ പാപങ്ങൾ ഇത്തരത്തിലുള്ള പീഡകളും അവഹേളനങ്ങളുമാണ് അങ്ങയെ ഏൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടുന്ന് കുരിശുമായി ഒന്നാം വട്ടം നിലത്തു വീണതിൻ്റെ യോഗ്യതകളെക്കുറിച്ച് ഞങ്ങളുടെ പാപങ്ങൾക്ക് വിശിഷ്യ വിചാരത്താൽ ഞങ്ങൾ ചെയ്തു പോയിട്ടുള്ള പാപങ്ങൾക്ക് മോചനം നൽകുകയും മേലിൽ ആത്മീയമായ വീഴ്ചകൾ കൂടാതെ നിർമ്മലരായി ജീവിക്കുവാനുള്ള അനുഗ്രഹം നൽകുകയും ചെയ്യണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തിരുകുമാരന്റെ തിരുമുറിവുകളെ എന്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. നാലാം സ്ഥലം. ഈശോമിശിഹ തന്റെ തിരുമാതാവിനെ കാണുന്നു. ഈശോമിശിഹായെ, അങ്ങയെ ഞങ്ങൾ ആരാധിച്ച് കുമ്പിട്ട് അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങേ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. അവഹേളിതനായ ദിവ്യരക്ഷക, മുൾമുടി ശിരസിലേന്തിയും ഭാരമേറിയ കുരിശ് തോളിൽ വഹിച്ചും അങ്ങു നടത്തിയ അന്തിമയാത്രയിൽ അങ്ങ് ദിവ്യമാതാവിനെ ദർശിച്ച രംഗം എത്രയോ വേദനാജനകം. ഒരു വാൾ നിന്റെ ഹൃദയത്തെ കീറി മുറിക്കും എന്ന ശമയോന്റെ പ്രവചനം പൂർത്തിയാകുവാൻ ഈ കാഴ്ചയും വ്യാകുലമാതാവിന് ആവശ്യമായിരുന്നു. മാതാവും പുത്രനും പരസ്പരം നോക്കി. അവരുടെ കണ്ണുകൾ നിറഞ്ഞു, ഹൃദയങ്ങൾ വിങ്ങിപ്പൊട്ടി. നിശബ്ദമായി സംസാരിച്ച ആ നിമിഷങ്ങൾ എത്രയോ സ്വർഗീയം. കർത്താവേ, കണ്ണുകളുടെ തെറ്റായ ഉപയോഗം നിമിത്തം ഞങ്ങൾ ചെയ്തുപോയ നിരവധിയായ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. എപ്പോഴും മറ്റുള്ളവരിൽ അങ്ങേ കാണുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ. സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തിരുകുമാരന്റെ തിരുമുറിവുകളെ എന്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. അഞ്ചാം സ്ഥലം. ഈശോമിശിഹായെ, ശമയോൻ സഹായിക്കുന്നു. ജീവനോടെ തന്നെ
ഈശോ മിശിഹായെ, അങ്ങയെ ഞങ്ങൾ ആരാധിച്ച് കുമ്പിട്ട് അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങേ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. പരിത്യക്തനായ ദിവ്യനാഥ, ഭാരമേറിയ കുരിശും വഹിച്ചുകൊണ്ട് അങ്ങ് നടത്തിയ വേദന നിറഞ്ഞ യാത്രാമധ്യേ അങ്ങയെ സഹായിക്കുവാൻ അവസരം ലഭിച്ച ശമയോൻ അനുഗ്രഹീതനായല്ലോ. എന്റെ ഭാരം ലഘുവും എന്റെ നുഖം മാധുര്യമുള്ളതുമാണെന്ന് അരുളി ചെയ്തുകൊണ്ട് അങ്ങേക്ക് സാക്ഷ്യം വഹിക്കുവാൻ ഞങ്ങളെ മാടി വിളിച്ചിട്ടുള്ള എത്രയോ അവസരങ്ങൾ ഞങ്ങൾ നഷ്ടപ്പെടുത്തിക്കളഞ്ഞു. അങ്ങേ സഭയോടൊത്ത് ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും ലഭിച്ചിട്ടുള്ള എത്രയെത്ര സന്ദർഭങ്ങൾ ഞങ്ങൾ പാഴാക്കിക്കളഞ്ഞു. ഞങ്ങളുടെ അലസതയെക്കുറിച്ചും ഉപേക്ഷകളെക്കുറിച്ചും ഞങ്ങൾ മനസ്തപിക്കുന്നു. കർത്താവേ, പാവപ്പെട്ടവരിലും ദുഃഖിതരിലും അങ്ങയെ ദർശിക്കുവാനും ഇന്നു മുതൽ അവരുടെ ക്ലേശങ്ങൾ കഴിവനുസരിച്ച് ലഘൂകരിക്കുവാനുമുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തിരുകുമാരന്റെ തിരുമുറിവുകളെ എന്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. ആറാം സ്ഥലം. വെറോനിക്ക മിശിഹായുടെ തിരുമുഖം തുടയ്ക്കുന്നു. സ്വർഗീയ വീട്ടിൽ ചെന്നും സുന്ദര ഈശോ മിശിഹായെ, അങ്ങയെ ഞങ്ങൾ ആരാധിച്ച് കുമ്പിട്ട് അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങേ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. കരുണാനിധിയായ ദിവ്യനാഥ, കഠിനഹൃദയരായ ശത്രുക്കളുടെയും ക്രൂരന്മാരായ പടയാളികളുടെയും നടുവിൽ എല്ലാവരാലും പരിത്യക്തനായി കുരിശും വഹിച്ചുകൊണ്ട് അങ്ങ് പൂർത്തിയാക്കിയ ക്ലേശം നിറഞ്ഞ യാത്രാമധ്യേ അങ്ങയെ ആശ്വസിപ്പിക്കാനെത്തിയ വെറോനിക്ക ഭാഗ്യവതിയായല്ലോ. അങ്ങയുടെ തിരുമുഖം തുടച്ച അവളുടെ തൂവാലയിൽ അത്ഭുതകരമായി അങ്ങേ തിരുമുഖത്തിൻ്റെ ഛായ പതിക്കുവാൻ തിരുമനസ്സായ അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിലും
അങ്ങയുടെ പീഡാനുഭവത്തിൻ്റെ മുദ്ര പതിക്കണമേ. ഞങ്ങളെ കാണുന്നവർ അങ്ങയെയും കാണത്തക്ക വിധം ഞങ്ങളിൽ അങ്ങയുടെ ചൈതന്യം നിറയ്ക്കണമേ. ലോകത്തിൻ്റെ പരിഹാസങ്ങളെയും പീഡനങ്ങളെയും ഭയപ്പെടാതെ എല്ലാ സാഹചര്യങ്ങളിലും അങ്ങേയ്ക്കു സാക്ഷ്യം വഹിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തിരുകുമാരന്റെ തിരുമുറിവുകളെ എന്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. ഏഴാം സ്ഥലം. ഈശോ മിശിഹ രണ്ടാം പ്രാവശ്യം വീഴുന്നു. ഈശോ മിശിഹായെ, അങ്ങയെ ഞങ്ങൾ ആരാധിച്ച് കുമ്പിട്ട് അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങേ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. മനുഷ്യരുടെ പാപഭാരം മുഴുവൻ ചുമന്ന ദിവ്യരക്ഷക, ബലഹീനനായി രണ്ടാം വട്ടവും അങ്ങ് നിലത്ത് വീഴുവാനിടയായത് ഞാൻ വീണ്ടും ചെയ്ത പാപം കാരണമാണല്ലോ. ദിവ്യനാദ, ഞങ്ങൾ പാപം ചെയ്യുമ്പോഴെല്ലാം വീണ്ടും കുരിശോടുകൂടി അങ്ങയെ നിലം പതിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുവാനുള്ള വരം ഞങ്ങൾക്ക് നൽകണമേ. ജീവിതക്ലേശങ്ങളുടെ ഭാരത്താലും പ്രലോഭനങ്ങളുടെ വശീകരണത്താലും തളർന്നു വീഴുകയും എഴുന്നേൽക്കുവാൻ ശക്തിയില്ലാതെ വലയുകയും ചെയ്യുന്ന സന്ദർഭങ്ങളിൽ കരുണാപൂർവം അങ്ങേ തൃക്കരം നീട്ടി ഞങ്ങളെ രക്ഷിക്കണമേ. അവിടുന്ന് രണ്ടാം പ്രാവശ്യവും കുരിശുമായി നിലത്തു വീണതിൻ്റെ യോഗ്യതകളെക്കുറിച്ച് ഞങ്ങളുടെ പാപങ്ങൾ, വിശിഷ്യ സംസാരത്താൽ ഞങ്ങൾ ചെയ്തിട്ടുള്ള പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തിരുകുമാരന്റെ തിരുമുറിവുകളെ എന്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. എട്ടാം സ്ഥലം. ഈശോ മിശിഹ ജെറുസലേം നഗരിയിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നു. ഈശോ മിശിഹായെ, അങ്ങയെ ഞങ്ങൾ ആരാധിച്ച് കുമ്പിട്ട് അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങേ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. കരയുന്നവരുടെ സംഗീതവും ദുഃഖിതരുടെ ആശ്വാസവുമായ മിശിഹായെ, കുരിശു ചുമക്കുന്നവനായി അങ്ങയെ കണ്ട് വിലപിച്ച ജെറുസലേം നഗരിയിലെ ഭക്ത സ്ത്രീകളെ അങ്ങ് കരുണാപൂർവം ആശ്വസിപ്പിച്ചുവല്ലോ. നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഓർത്ത് നിങ്ങൾ കരയുവിൻ എന്ന് അവരോട് അരുളി ചെയ്ത കർത്താവേ, ഞങ്ങളുടെ പാപങ്ങളെ ഓർത്ത് മനസ്തപിക്കാനുള്ള വരം ഞങ്ങൾക്ക് നൽകണമേ. ശത്രുക്കൾ അങ്ങയെ മൗദിക ശരീരത്തെ മുറിപ്പെടുത്തുകയും അങ്ങയുടെ പ്രതിനിധികളെ പീഡിപ്പിക്കുകയും ചെയ്യുന്നതു നിമിത്തം വേദനിക്കുകയും വിലപിക്കുകയും ചെയ്യുന്ന അങ്ങയെ ആശ്വസിപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ഈ ആഗ്രഹത്തെ ആശീർവദിച്ച് സഫലമാക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തിരുകുമാരന്റെ തിരുമുറിവുകളെ എന്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. ഒൻപതാം സ്ഥലം. ഈശോ മിശിഹ മൂന്നാം പ്രാവശ്യം വീഴുന്നു. ദിവ്യാഭ ചിന്തി
ഈശോമിശിഹായെ, അങ്ങയെ ഞങ്ങൾ ആരാധിച്ച് കുമ്പിട്ട് അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങേ വിശുദ്ധ കുരിശാൽ അങ്ങലോകത്തെ വീണ്ടും രക്ഷിച്ചു. പാപികളുടെ സങ്കേതമായ മിശിഹായെ, കുരിശിന്റെ ഭാരത്താലും ശാരീരിക ക്ഷീണത്താലും മൂന്നാം പ്രാവശ്യവും നിലത്തു വീണ അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. പാപപരിഹാരാർത്ഥം അങ്ങ് സ്വയം അർപ്പിച്ച ബലിയുടെ പൂർത്തീകരണത്തിനായി അവിടുന്ന് വീണ്ടും എഴുന്നേൽക്കുകയും തുടർന്ന് കുരിശ് ചുമക്കുകയും ചെയ്തുവല്ലോ. ജീവിതക്ലേശങ്ങളാകുന്ന കുരിശുകളുടെ ഭാരത്താൽ വീണുപോകുന്ന ഞങ്ങളെ നിരാശയിൽ നിപതിക്കുവാനിടവരാതെ കാത്തുകൊള്ളണമേ. മാനുഷിക ബലഹീനതകളാൽ പാപം ചെയ്യുവാനിടവരുമ്പോൾ മനസ്താപ പ്രകരണത്തോടെ സ്വർഗപിതാവിൻ്റെ പക്കലേക്ക് പിന്തിരിയുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. അവിടുന്ന് മൂന്നാം പ്രാവശ്യവും കുരിശോടുകൂടെ നിലത്തു വീണതിൻ്റെ യോഗ്യതകൾ പരിഗണിച്ച് എല്ലാ തഴക്ക ദോഷങ്ങളിലും നിന്ന് ഞങ്ങളെ സംരക്ഷിച്ചു കൊള്ളണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തിരുകുമാരന്റെ തിരുമുറിവുകളെ എന്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. പത്താം സ്ഥലം. ഈശോ മിശിഹായുടെ തിരുവസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെടുന്നു. ഈശോ മിശിഹായെ, അങ്ങയെ ഞങ്ങൾ ആരാധിച്ച് കുമ്പിട്ട് അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങേ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായി തീർന്ന മിശിഹായെ, ഗാഗുൽത്ത മലയിൽ വെച്ച് ക്രൂരസേവകന്മാർ അങ്ങയുടെ തിരുവസ്ത്രങ്ങൾ ബലമായി ഉരിഞ്ഞെടുത്തുവല്ലോ. അങ്ങയെ നഗ്നനാക്കി അവഹേളിക്കുകയും അവിടത്തേക്ക് കുടിക്കുവാൻ കയ്പുള്ള പാനീയം നൽകുകയും ചെയ്തപ്പോൾ അവിടുന്ന് അനുഭവിച്ച മാനസികവും ശാരീരികവുമായ വേദന എത്രയോ ദുസ്സഹമായിരുന്നു. അവയ്ക്കു കാരണമായ ഞങ്ങളുടെ പാപങ്ങളെ ഓർത്ത് ഞങ്ങൾ മനസ്തപിക്കുന്നു.
അടക്കത്തിന് യോജിക്കാത്ത വസ്ത്രധാരണത്താലും ഭക്ഷണപാനീയങ്ങളിലുള്ള ക്രമരഹിതമായ ആസക്തിയാലും മനുഷ്യർ ചെയ്തുകൊണ്ടിരിക്കുന്ന നിരവധിയായ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പാപത്തിലേക്ക് ചാഞ്ഞിരിക്കുന്ന പഴയ മനുഷ്യനെ ഉരിഞ്ഞുമാറ്റി വിശുദ്ധിയുടെ നിർമ്മല വസ്ത്രം ധരിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തിരുകുമാരന്റെ തിരുമുറിവുകളെ എന്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. 11 സ്ഥലം. ഈശോ മിശിഹ കുരിശിന്മേൽ തറയ്ക്കപ്പെടുന്നു. ഈശോ മിശിഹായെ, അങ്ങയെ ഞങ്ങൾ ആരാധിച്ച് കുമ്പിട്ട് അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങേ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. സ്നേഹനിധിയായ ഈശോയെ, നന്മ ചെയ്തുകൊണ്ട് ചുറ്റി നടന്ന അങ്ങയുടെ തൃപ്പാദങ്ങളും ആശീർവദിക്കുവാൻ ഉയർത്തിയ അങ്ങയുടെ തൃക്കരങ്ങളും ക്രൂരന്മാരായ പടയാളികൾ ഇരുമ്പാണികളാൽ കുരിശിന്മേൽ തറച്ചുവല്ലോ. സന്തോഷപൂർവം അങ്ങു സഹിച്ച കഠോരമായ ആ വേദനകൾക്ക് ഞങ്ങൾ ചെയ്ത പാപങ്ങളല്ലയോ കാരണം. കർത്താവേ, ഞങ്ങളുടെ ശാരീരിക അവയവങ്ങളെയും ആന്തരേന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുവാനും അവയെ ദൈവ തിരുമനസ്സിന് അനുയോജ്യമായ വിധം ഉപയോഗിക്കുവാനുമുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ ചെയ്യുന്ന ഓരോ പാപവും അങ്ങയുടെ തിരുശരീരത്തിൽ അടിച്ചു കയറ്റുന്ന ആണികളാണെന്നും ഹൃദയത്തിൽ ഏൽപ്പിക്കുന്ന മുറിവുകളാണെന്നുമുള്ള അവബോധം ഞങ്ങളിൽ വളർത്തുവാനും മേലിൽ പാപം ചെയ്യാതെ ജീവിക്കുവാനുമുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ
പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തിരുകുമാരന്റെ തിരുമുറിവുകളെ എന്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. 12 സ്ഥലം. ഈശോ മിശിഹ കുരിശന്മേൽ തൂങ്ങി മരിക്കുന്നു. ഈശോ മിശിഹായെ, അങ്ങയെ ഞങ്ങൾ ആരാധിച്ച് കുമ്പിട്ട് അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങേ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. ഞങ്ങൾക്ക് വേണ്ടി കുരിശന്മേൽ തൂങ്ങി മരിച്ച ദിവ്യരക്ഷക, 3 മണിക്കൂർ നേരം കുരിശിൽ കിടന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി അങ്ങു സഹിച്ച അവർണനീയങ്ങളായ പീഡകളെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. കുരിശിൽ കിടന്നുകൊണ്ട് ശത്രുക്കൾക്ക് വേണ്ടി സ്വർഗപിതാവിനോട് പ്രാർത്ഥിക്കുകയും അവിടുത്തെ തൃക്കരങ്ങളിൽ ആത്മാവിനെ സമർപ്പിക്കുകയും ചെയ്ത അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. ശത്രുക്കളോട് ക്ഷമിക്കുന്നതിനും ദൈവ തിരുമനസ്സിന് കീഴ്വഴങ്ങിക്കൊണ്ട് ഏതൊരുവിധ മരണവും ഏതു സമയത്തും കൈവരിക്കുന്നതിനുമുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ഇനിയും ഞങ്ങൾ ജീവിക്കുവാനാകുന്നു അങ്ങ് തിരുമനസ്സാകുന്നതെങ്കിൽ പാപവഴികളിൽ നിന്നകന്ന് സ്വർഗോന്മുഖരായി ജീവിക്കുവാനും അവസാനം അങ്ങയെ മുഖാഭിമുഖം കണ്ട് ആനന്ദിക്കുവാനുമുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തിരുകുമാരന്റെ തിരുമുറിവുകളെ എന്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. 13 സ്ഥലം. ഈശോ മിശിഹായുടെ മൃതശരീരം മാതാവിന്റെ മടിയിൽ കിടക്കുന്നു.
ചിന്താമര പുഷ്പമോരു വെൺതാമര പൂവിൽ ചേർത്തതു പോ തൻ സുതന്റെ പൂമേനി അമ്മ മടിയിൽ കിടത്തി ചുംബിക്കും ഈശോ മിശിഹായെ, അങ്ങയെ ഞങ്ങൾ ആരാധിച്ച് കുമ്പിട്ട് അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങേ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. ഏറ്റവും വ്യാകുലയായ മാതാവേ, അങ്ങേ വത്സല പുത്രന്റെ മൃതശരീരം മടിയിൽ കിടത്തിയപ്പോൾ അങ്ങയുടെ ഹൃദയം വ്യാകുലങ്ങളാൽ പിളർന്നുപോയല്ലോ. ഗാഗുൽത്തായിലെ ബലിവേദിയിൽ ദുസ്സഹമായ വേദന അനുഭവിച്ചുകൊണ്ട് മനുഷ്യവർഗത്തിൻ്റെ മാതാവായിത്തീർന്ന അങ്ങയെ ഞങ്ങൾ വാഴ്ത്തുന്നു. പീഡിതരുടെ ആശ്വാസമായ അങ്ങയെ ഞങ്ങൾക്ക് മാതാവായി തന്ന മിശിഹായെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഇതാ കർത്താവിൻ്റെ ദാസി എന്നു പറഞ്ഞുകൊണ്ട് ദൈവമാതൃത്വം സ്വീകരിച്ച സമയം മുതൽ അവാജ്യമായ വേദനകൾ അനുഭവിച്ചുകൊണ്ട് മനുഷ്യരക്ഷാകർമ്മത്തിൽ തൻ്റെ തിരുക്കുമാരനോട് സജീവമായി സഹകരിച്ച മാതാവേ, അനുദിന ജീവിതത്തിൽ ഞങ്ങൾക്കുണ്ടാകുന്ന മാനസികവും ശാരീരികവുമായ പീഡകളെ ദൈവ തിരുമനസ്സിന് അനുയോജ്യമായ വിധം സഹിച്ചുകൊണ്ട് എല്ലായിടത്തും അങ്ങേ തിരുക്കുമാരന് സാക്ഷ്യം വഹിക്കുന്നതിനുള്ള അനുഗ്രഹം ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചു നൽകണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തിരുക്കുമാരന്റെ തിരുമുറിവുകളെ എന്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. 14 ഈശോ മിശിഹായുടെ തിരുശരീരം സംസ്കരിക്കപ്പെടുന്നു. ീശോയേ നിൻ കല്ലറ ഭക്തിയോ
ഈശോമിശിഹായെ, അങ്ങയെ ഞങ്ങൾ ആരാധിച്ച് കുമ്പിട്ട് അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങേ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. മരണം വഴി മരണത്തെ ജയിച്ചടക്കിയ ലോകരക്ഷക, അനന്തമായ പീഡകൾ സഹിച്ചുകൊണ്ട് മനുഷ്യരക്ഷാകർമ്മം പൂർത്തിയാക്കിയ അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങേക്കു ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ പീഡാസഹനങ്ങൾക്കും മരണത്തിനും കാരണമായ ഞങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് ഞങ്ങൾ മനസ്തപിക്കുന്നു. അവയെയും അവയുടെ സാഹചര്യങ്ങളെയും ഞങ്ങൾ വെറുക്കുന്നു. ഇനിമേലിൽ പാപം ചെയ്യുകയില്ലെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. ഞങ്ങളുടെ പ്രതിജ്ഞകളെ സഫലമാക്കണമേ. അങ്ങയോടുകൂടെ മരിക്കുന്നവർ അങ്ങയോടുകൂടെ ജീവിക്കുമെന്ന് വിശ്വസിക്കുന്ന ഞങ്ങൾക്ക് അങ്ങയുടെ പീഡാനുഭവത്തെ ഓർത്ത് ധ്യാനിച്ചുകൊണ്ട് പാപത്തിനു മരിച്ചവരായി ജീവിക്കുവാനും ഭാഗ്യമരണം പ്രാപിച്ച് നിത്യാനന്ദം ലഭിക്കുന്നതിനുമുള്ള അനുഗ്രഹം നൽകുകയും ചെയ്യണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തിരുകുമാരന്റെ തിരുമുറിവുകളെ എന്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. സമാപന പ്രാർത്ഥന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ തിരുകുമാരന്റെ പീഡാനുഭവവും കുരിശുമരണവും ഉദ്ധാനവും വഴി മനുഷ്യവർഗത്തെ അങ്ങ് വീണ്ടും സ്വർഗത്തിനർഹമാക്കിയതിന് അങ്ങേക്കു ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾക്കു വേണ്ടി മരിച്ച അങ്ങേ പുത്രനെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപങ്ങൾ കരുണാപൂർവം ക്ഷമിക്കണമേ. അവഹേളനത്തിൻ്റെ ചിഹ്നമായിരുന്ന കുരിശിനെ രക്ഷയുടെ അടയാളമാക്കി ഉയർത്തിയ മിശിഹായുടെ പീഡാനുഭവങ്ങളെ ഓർത്ത് ധ്യാനിക്കുന്ന ഞങ്ങൾ ആ കുരിശിൽ അഭിമാനം കൊള്ളുവാനും ലോകം മുഴുവനും അതിൽ രക്ഷ കണ്ടെത്തുവാനും ഇടവരുത്തണമേ. ഈ കുരിശിൻ്റെ വഴിയിൽ സംബന്ധിച്ച ഞങ്ങളെ എല്ലാവരെയും ആത്മീയവും ശാരീരികവുമായ ദാനങ്ങൾ നൽകി അനുഗ്രഹിക്കണമേ.
തൻ്റെ ഏകജാതനെ ഞങ്ങൾക്കു നൽകിയ പിതാവിന് സ്തുതിയും കുരിശുമരണത്താൽ ഞങ്ങളെ രക്ഷിച്ച പുത്രൻ ആരാധനയും പരിത്രാണകൃത്യം പൂർത്തിയാക്കിയ പരിശുദ്ധാത്മാവിന് സ്തോത്രവുമുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. മനസ്താപ പ്രകരണം. എന്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാറ്റിനും ഉപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു. അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ പാപങ്ങളാൽ എൻ്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗത്തെ നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹനായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു. അങ്ങയുടെ പ്രസാദപര സഹായത്താൽ പാപസാഹചര്യങ്ങളെ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്നും ദൃഢമായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കാനും ഞാൻ സന്നദ്ധനായിരിക്കുന്നു. ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജോൺ ജൂഫൻ. കഴിഞ്ഞ 3 വർഷങ്ങളായിട്ട് ലിറ്റിൽ ഗുഡ്നസ് കുടുംബത്തിൻ്റെ ഭാഗമായ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ലോകം മുഴുവൻ സർവസൃഷ്ടിജാലങ്ങളോടും സുവിശേഷം പ്രഘോഷിക്കണമെന്ന് ആഗ്രഹിച്ച എന്നിലെ 7 സ്വപ്നമാണ് ലിറ്റിൽ ഗുഡ്നസ് എന്ന ഈ ഒരു മിഷനിലൂടെ പൂർത്തീകരിക്കാനായിട്ട് ഞാനും എൻ്റെ കുടുംബവും ഞങ്ങളുടെ സഹപ്രവർത്തകരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ പ്രാർത്ഥനാ വീഡിയോകളിലൂടെ ഞങ്ങളുടെ മിഷൻ്റെ ഭാഗമായി ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്നതിന് നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ എല്ലാവരോടുമായിട്ട് ഒരു കാര്യം ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ഈ വീഡിയോ പങ്കുവയ്ക്കുന്നത്. ലിറ്റിൽ ഗുഡ്നസ് പ്രെയർ മിഷൻ ഞങ്ങൾ ആരംഭിച്ചിട്ട് ഇന്നേക്ക് ഏകദേശം 3.5 പരിശുദ്ധ അമ്മയുടെ ഒരു ജപമാല കോവിഡിൻ്റെ ആരംഭ കാലഘട്ടത്തിൽ പങ്കുവെച്ച് തുടങ്ങിയതാണ് ലിറ്റിൽ ഗുഡ്നസ്. ഇന്ന് 3 കഴിഞ്ഞപ്പോൾ ഏകദേശം 4,000 വീഡിയോകൾ, 12 ഭാഷകളിൽ അനുദിന ജപമാലകളടക്കം നമ്മൾ പങ്കുവയ്ക്കുന്നൊരു മിനിസ്ട്രി ആയിട്ട് മാറ്റിയെടുക്കാനായിട്ട് പരിശുദ്ധമ്മ കാരണമായി. പരിശുദ്ധമ്മ ഞങ്ങളെ ആ ഒരു വലിയ സ്വപ്നത്തിലേക്ക്, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണമെന്നുള്ള വലിയൊരു സ്വപ്നത്തിലേക്ക് നയിച്ചു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ നയിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇത് കൂടുതൽ മികവുറ്റ രീതിയിലാക്കിയെടുക്കണമെന്ന് ഞങ്ങൾക്ക് വലിയ ആഗ്രഹമുണ്ട്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഉണ്ടെങ്കിലേ അത് സാധ്യമാവുകയുള്ളൂ. നിങ്ങളുടെ എല്ലാവരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു മിഷൻ നന്മയുള്ളതായി തോന്നുന്നുണ്ടെങ്കിൽ, കൂടുതൽ പ്രാർത്ഥനയിലായിരിക്കാനായിട്ട് ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു മിഷൻ നിങ്ങളെ സഹായിക്കുന്നുണ്ടെന്ന് തോന്നുവാണെങ്കിൽ, തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾ കാണുന്ന യൂട്യൂബ് ചാനലിനേക്കാളും അല്ലെങ്കിൽ വീഡിയോകളെക്കാളൊക്കെ മികച്ച രീതിയിൽ ഒരുക്കിയിരിക്കുന്ന ഒരു കാത്തലിക് പ്രെയർ ആപ്പ് നമുക്കുണ്ട്. ലിറ്റിൽ ഗുഡ്നസ് പ്രെയർ വേൾഡ് എന്നാണ് ആപ്പിൻ്റെ പേര്. അത് നിർബന്ധമായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ഡൗൺലോഡ് ചെയ്യണം. അത് ഡൗൺലോഡ് ചെയ്യുന്ന മാത്രമല്ല, അതിൻ്റെ കണ്ടൻറ്റുകൾ ആക്സസ് ചെയ്യാനായിട്ട്, പരസ്യങ്ങളൊന്നുമില്ലാതെ കണ്ടൻറ്റുകൾ ആക്സസ് ചെയ്യാനായിട്ട് ഒരു ചെറിയ സബ്സ്ക്രിപ്ഷൻ നിങ്ങൾ അതിൽ പേ ചെയ്യുമെങ്കിൽ, അതായത് അതിൽ 3 6 12 അങ്ങനെ 3 പേയ്മെൻറ്റ് ഓപ്ഷൻസാണുള്ളത്. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് ചൂസ് ചെയ്ത് നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുമെങ്കിൽ അത് വലിയൊരു സഹായമായിരിക്കും. കാരണം ലിറ്റിൽ ഗുഡ്നസ് പ്രെയർ വേൾഡ് എന്ന് പറയുന്ന കാത്തലിക് പ്രെയർ ആപ്പ് ഇതിലും മികച്ചതാക്കാൻ, ഇപ്പോൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കുന്നതിനേക്കാളും മികച്ചതാക്കാനുള്ള ശ്രമം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കൂടുതൽ കണ്ടൻറ്റുകൾ ലൈസൻസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഞങ്ങൾ 12 പ്രാർത്ഥനകളാണ് ഇപ്പോൾ ഞങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. സാധാരണ കത്തോലിക്ക പ്രാർത്ഥനകളെല്ലാം അതിലുണ്ട്. ഇതിലും കൂടുതൽ മികവുറ്റ രീതിയിൽ ഒരുക്കിയെടുക്കാനായിട്ട് കൂടുതൽ കൂടുതൽ വീഡിയോകളും കണ്ടൻറ്റുകളും ആഡ് ചെയ്യാനായിട്ട് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ കുട്ടികളുടെ വേദപാഠത്തിന് വേണ്ടിയിട്ട് കുട്ടികളുടെ ആനിമേഷൻ സീരീസ്,
സ്പിരിച്വലായിട്ടുള്ള ഗെയിംസ്, അതുപോലെ തന്നെ ബൈബിൾ ക്യൂസുകൾ അടക്കം ഒരുപാടധികം പരിപാടികൾ. പ്രീ സ്കൂൾ കാലഘട്ടം മുതൽ ഗ്രേഡ് സിക്സ് വരെയുള്ള കുട്ടികൾക്കുള്ള വേദപാഠം അടക്കം ഒരുപാടധികം പ്രോഗ്രാമുകൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടാണ് ലിറ്റിൽ ഗുഡ്നസ് കിഡ്സ് എന്ന് പറയുന്ന കാത്തലിക് പ്രെയർ ആപ്പ് ഫോർ കിഡ്സ് ഞങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും ബൃഹത്തായ കാര്യങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതിന് വലിയ സാമ്പത്തിക ഉത്തരവാദിത്വവും ബാധ്യതകളും ഉണ്ടെന്ന് നിങ്ങളെല്ലാവരും അറിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങളുടെ എല്ലാവരോടും ഞങ്ങൾ ഈ ഒരു റിക്വസ്റ്റ് വയ്ക്കുന്നത്. നിങ്ങൾക്ക് തോന്നുവാണ് ഞങ്ങൾ ഈ ചെയ്യുന്ന മിഷൻ നല്ലതാണെന്ന് തോന്നുവാണെങ്കിൽ ദയവേദ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ഈ ആപ്പ് സബ്സ്ക്രൈബ് ചെയ്യുകയും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. ഇനി അഥവാ നിങ്ങൾ ആപ്പ് ഉപയോഗിക്കാത്ത ആളുകളാണ്, ഫോൺ ഉപയോഗിക്കാത്ത ആളുകളാണെങ്കിൽ പോലും ഞങ്ങൾക്ക് വേണ്ടി ഒരു സഹായം ചെയ്യാൻ പറ്റുമോ? ഞങ്ങളുടെ വെബ്സൈറ്റിൽ പോയിട്ട് സപ്പോർട്ട് അവർ മിഷൻ എന്ന് പറയുന്ന ബട്ടണിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ നിങ്ങളായിരിക്കുന്ന നാട്ടിൽ നിന്ന് അവിടുത്തെ കറൻസിയിൽ ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതൊരു വലിയ സഹായമായിരുന്നു എന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾക്ക് അതല്ല ഇനി അതിനേക്കാൾ എളുപ്പമായിട്ട് ഈ കാണുന്ന സ്കാൻ കോഡ് ഒന്ന് സ്കാൻ ചെയ്തേച്ച് പേയ്മെൻ്റ് അടച്ചാലും മതി. ഇത്തരത്തിലൊക്കെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് ലിറ്റിൽ ഗുഡ്നസ്സിനെ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെയാണ് ലിറ്റിൽ ഗുഡ്നസ് മിനിസ്ട്രി ഇന്ന് ആയിരിക്കുന്നത്. കാരണം ഒത്തിരിയധികം പ്രോഗ്രാമുകളിലേക്ക് നമ്മൾ എത്തുമ്പോൾ ഒരുപാടധികം ആളുകൾ നമ്മളുടെ കൂടെ ജോലി ചെയ്യുമ്പോൾ അവർക്കെല്ലാം കൃത്യമായൊരു വേതനം കൊടുക്കേണ്ടത് ആവശ്യമാണ്. ഇപ്പോൾ ഉള്ള സാമ്പത്തിക സ്ഥിതിയിൽ ഞങ്ങൾ വളരെ വളരെ ഞെരുക്കത്തിലാണ് ലിറ്റിൽ ഗുഡ്നസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാസം കഴിഞ്ഞാൽ ജൂലൈക്ക് ശേഷം എന്ത് സംഭവിക്കുമെന്ന് പോലും അറിയാൻ പാടില്ലാത്ത അത്രയും പ്രയാസത്തിലാണ്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഞങ്ങളുടെ ഡെയിലി ഹോളി മാസം ഞങ്ങൾക്ക് കട്ട് ചെയ്യേണ്ടി വരും. അത് ഞങ്ങൾക്ക് അത് അഫോർഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. ഞങ്ങൾക്ക് ഒരു ആഗ്രഹമില്ല പരിശുദ്ധ കുർബാന മുടക്കപ്പെടാനായിട്ട്. പക്ഷേ ഒരു നിവൃത്തിയില്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന കുട്ടികൾക്ക് ഞങ്ങൾ ശമ്പളം കൊടുക്കാൻ പറ്റാതായിപ്പോയി കഴിഞ്ഞാൽ അവർക്കും കാര്യങ്ങൾ അവതാളത്തിലാകും. ഇപ്പോൾ ഈ മാസം ഞങ്ങൾ അത്രയും പ്രയാസത്തിലാണ് ജൂൺ മാസം ഞങ്ങൾ കടന്നുകൂടിയത്. പിന്നെ കൈ വായ്പകൾ മേടിക്കാൻ പോലും ആളില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ ഞങ്ങളുടെ അവസ്ഥ. കാരണം ലോണുകളും കടങ്ങളും അതുപോലെ തന്നെ കൈ വായ്പകളും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ ലിറ്റിൽ ഗുഡ്നസ്സിനെ ഇവിടം വരെ എത്തിച്ചത്. കാരണം ഈ ഒരു ആപ്പ് റിലീസ് ചെയ്യുന്ന സമയം വരെയുള്ള ഫണ്ടിങ്ങാണ് ഞങ്ങൾക്ക് പലരും തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആപ്പ് റിലീസ് ചെയ്ത് കഴിയുമ്പോൾ അത് സെൽഫ് സസ്റ്റെയിനിങ് മോഡലാകുമെന്നാണ് ഞങ്ങൾ ബാങ്കിനെ വരെ വിശ്വസിപ്പിച്ചത്. അപ്പോൾ ആ ഒരു കാര്യം നടന്നാൽ മാത്രമാണ് ബാങ്കുകാരുൾപ്പെടെ ഞങ്ങൾക്ക് കുറച്ച് ഫണ്ട് ഇനിയും നമ്മളുടെ പുതിയ ഡെവലപ്മെൻറ്റുകൾക്ക് വേണ്ടിയിട്ട് തരുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളുടെ എല്ലാവരോടും ഈ ഒരു റിക്വസ്റ്റ് വയ്ക്കുന്നത്. കാത്തലിക് കണ്ടന്റുകൾ മാത്രമുള്ള ഒരു ആപ്പായതുകൊണ്ട് തന്നെ ഇതിൽ വേറൊരു ഫണ്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ മുൻപിലേക്ക് ഈ ഒരു റിക്വസ്റ്റ് ഞങ്ങൾ വയ്ക്കുന്നത്. ഞങ്ങൾ ചെയ്യുന്ന കാര്യം നന്മയുള്ളതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ദയവേദ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. എല്ലാ കൃപകളും എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും നേർന്നുകൊണ്ട് ഈശോയിലെ സ്നേഹത്തോടെ ജോൺ ജോഫിൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.